കർണാടകത്തിൽ തോറ്റു തുന്നം പാടി പാളയത്തിലേക്ക് മടങ്ങേണ്ടി വന്ന ബി ജെ പി പടനായകർക്ക് ഇനി ദക്ഷിണേന്ത്യയിലെ ഏക പ്രതീക്ഷ തെരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം ദൂരമുള്ള തെലങ്കാനയാണ്. നിലവിൽ 2 MLA മാത്രമുള്ള തെലങ്കാനയിൽ 60 സീറ്റ് നേടി അധികാരം പിടിക്കുക എന്നത് വലിയ വെല്ലുവിളിയാണെങ്കിലും അതിനുള്ള പണികളൊക്കെ അമിത്ഷായുടെ ആവനാഴിയിൽ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. തെലങ്കാന രൂപീകരിച്ച 2014 മുതൽ മുഖ്യമന്ത്രിയായി തുടരുന്ന ചന്ദ്രശേഖര റാവുവിനെ മറികടക്കുക ബി ജെ പിക്ക് ഹിമാലയൻ പരീക്ഷണം തന്നെയായിരിക്കും. കർണാടക തെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ ആത്മവിശ്വാസം എവറസ്റ്റ് കൊടിമുടി വരെ എത്തിയ കോൺഗ്രസും തെലങ്കാന ഭരണം സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് പ്രിയങ്കാഗാന്ധി ആയിരിക്കും കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും എതിരാളികളെയെല്ലാം നിഷ്പ്രഭമാക്കിയ വിജയമാണ് ചന്ദ്രശേഖർ റാവുവിൻ്റെ TRS നേടിയത്. 2014 119 88 സീറ്റുമായാണ് അധികാരത്തിലെത്തിയെങ്കിൽ 2018 103 സീറ്റായി ഉയർത്തിക്കൊണ്ടായിരുന്നു KCRൻ്റെ തുടർഭരണം. 19 സീറ്റുമായി പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിരുന്ന കോൺഗ്രസിൻ്റെ കയ്യിൽ ഇപ്പോൾ 5 സീറ്റുകൾ മാത്രമേയുള്ളൂ. 1 സീറ്റുണ്ടായിരുന്ന BJP അതിപ്പോൾ 2 ആക്കി. നിലവിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള പ്രതിപക്ഷ പാർട്ടി OYC പാർട്ടിയാണ്. അവർക്ക് 7 സീറ്റുകളുണ്ട്. നിയമസഭയിൽ 2 സീറ്റുകൾ മാത്രമാണ് വിജയമെങ്കിലും 17 ലോക്സഭാ സീറ്റുകളിൽ 4 എണ്ണം BJP സ്വന്തമാക്കിയിരുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 10 ആക്കി ഉയർത്താനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനം പിടിക്കാൻ കഴിഞ്ഞാൽ അത് നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഉണ്ടാക്കുന്ന ആത്മവിശ്വാസം ചില്ലറയായിരിക്കില്ല. ഒറ്റയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോണ്ടിച്ചേരി മോഡലിൽ സഖ്യമുണ്ടാക്കി ഭരണം പിടിക്കാമെന്നാണ് ഒരു പ്ലാൻ. അതിനായി BJPയുടെ ആദ്യ പരിഗണന YSR തെലങ്കാന പാർട്ടി നേതാവ് YS ശർമ്മളയ്ക്കാണ്. ചന്ദ്രശേഖർ റാവുവിൻ്റെ സ്വജനപക്ഷപാതവും ഭരണപരാജയവും തുറന്നു കാട്ടാൻ നാടിളക്കി പദയാത്ര നടത്തുകയാണ് ശർമ്മള ഇപ്പോൾ. സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ശർമ്മളയാകട്ടെ കേന്ദ്ര സർക്കാരിനെ തൊട്ടു നോവിക്കുന്നുമില്ല. തെലങ്കാന രൂപപ്പെടും മുമ്പുണ്ടായിരുന്ന ആന്ധ്രാപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രി YSR രാജശേഖര റെഡ്ഡിയുടെ മകളും ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YS ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമാണ് ശർമ്മള. ഇവിടെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു ചന്ദ്രശേഖർ റാവുവിൻ്റെ BRS പാർട്ടി മാത്രമാണ്. കഴിഞ്ഞ വർഷം ചന്ദ്രശേഖർ റാവുവിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചത്. തെലങ്കാന ഭരിക്കുന്നത് മുഖ്യമന്ത്രിയല്ല രാജാവാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. മാതൃകാ സംസ്ഥാനമാക്കുന്നതിനായി കോൺഗ്രസ് രൂപീകരിച്ച തെലങ്കാന എന്ന സ്വപ്നം ഒരാൾ തകർത്തെന്ന് KCRനെ ഉന്നമിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ചുമതല പ്രിയങ്കാ ഗാന്ധിക്കായിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കാ ഗാന്ധി തെലങ്കാനയിൽ മത്സരിക്കുമെന്ന് വരെ റിപ്പോർട്ടുകളുണ്ട്. മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ പാത പിന്തുടർന്ന് മേദക്കിലോ മെഹബൂബ് നഗറിലോ മത്സരിക്കാനാണ് സാധ്യത. 1980 നിർണായക തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി വിജയിച്ച മണ്ഡലമാണ് മേദക്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള പ്രതിസന്ധികൾക്കിടയിലും മേദക്ക് ഇന്ദിരയോടൊപ്പം നിന്നിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഭരണവിരുദ്ധ വികാരം തെലങ്കാനയിലുണ്ട്. മുഖ്യമന്ത്രി KCRനും മകൾ കവിതയ്ക്കുമെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാലും KCR ആത്മവിശ്വാസത്തിലാണ്. ഒരേ സമയം BJPയും കോൺഗ്രസും എതിർക്കുന്നത് കൊണ്ട് തന്നെ ഭരണവിരുദ്ധ വോട്ടുകൾ വികടിച്ചു പോകുമ്പോൾ അനായാസ ജയം നേടാനാകുമെന്നാണ് KCRൻ്റെ കണക്കൂട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെലങ്കാനയിൽ എത്തുമ്പോഴൊക്കെ സ്വീകരിക്കാതെ ഒഴിഞ്ഞു മാറുന്ന KCR തെലങ്കാനയിൽ താനാണ് നായകനെന്ന സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഏതായാലും കർണാടകത്തേക്കാളും തീവാർന്ന മത്സരമായിരിക്കും തെലങ്കാനയിൽ, ഒരു സംശയവും വേണ്ട.